ഡേയ്സി, സ്വപ്നവർണ്ണങ്ങളുടെ നീലാകാശത്തിൽ പാറിപ്പറന്നിരുന്ന നീ ഏകാന്തതയിലെ ലോകത്തൊറ്റയ്ക്കായിരുന്ന എന്നെയും ആ മായാലോകത്തേക്ക് എന്തിനാണ് കൈപിടിച്ചു വരുത്തിയത്? എന്ത് രസമായിരുന്നു നമ്മുടെ ആദ്യകാലങ്ങൾ! ഡേയ്സി, എൻ്റെ മുന്നിൽ നിന്ന് പുഞ്ചിരിച്ചും പിന്നിൽ നിന്ന് പരിഹസിച്ചും നീ മറ്റൊരാളുടെ ഇതാവുന്നത് കാണാതെ കണ്ട് കണ്ണടച്ചെൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞു, എല്ലാം നിൻ്റെ തോന്നലാണ്, വെറും തോന്നൽ. ഡേയ്സി, നീ ചെയ്തു കൂട്ടിയത് അത്രയും ഞാൻ മാത്രമല്ല, മറ്റൊരാളും അറിയില്ല, കാണില്ല എന്ന് വിശ്വസിച്ചത് നിന്റെ തെറ്റ്. ഡേയ്സി, എൻ്റേത് മാത്രമെന്ന് ഞാൻ കരുതിയ നിമിഷങ്ങളിൽ പോലും നീ മറ്റാരുടെയൊക്കെയോ ആയിരുന്നു. അതെല്ലാം നേരിട്ടറിഞ്ഞിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു ഭ്രാന്തമായി. എന്നിട്ടോ? Yeah.
ഡേയ്സി, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ? അന്ന് നീ പറഞ്ഞ വാക്കുകൾ, എനിക്ക് നീ മാത്രമായിരുന്നു എല്ലാം. എൻ്റെ ലോകവും നീ മാത്രമുള്ളതായിരുന്നു. പക്ഷേ നിനക്കങ്ങനെയായിരുന്നു. It's 11 years already. You should think of a baby now. Yeah, that's not my problem. See, he can't even eat a cake properly. Forget about kids. ഒരാളിൽ നിന്ന് മറ്റൊരാൾ, അയാളിൽ നിന്ന് വേറൊരാൾ, അങ്ങനെയായിരുന്നില്ലേ നിൻ്റെ യാത്ര? ഇതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു ആത്മാർത്ഥമായി. ഡേയ്സി, ഒരു കുഞ്ഞ് മാത്രമായിരുന്നു ഞാൻ കണ്ട ഏറ്റവും വലിയ സ്വപ്നം. അവിടെയും നീ അതിവിദഗ്ധമായി എന്നെ വഞ്ചിച്ചു. കണ്ടതും എൻ്റെ മനസ്സ് പറഞ്ഞതും മുഴുവൻ സത്യമായിരുന്നു. ഇനി എനിക്ക് വയ്യ എൻ്റെ മനസ്സിനെ വഞ്ചിക്കാൻ. തിരിച്ചു വരവില്ല. ഇതെനിക്ക് വേണ്ടിയല്ല, നിനക്ക്. നീ എന്നും സന്തോഷമായിരിക്കാൻ വേണ്ടി. ഐ ലവ് യു ഡേയ്സി, ഐ ലവ് യു സോ മച്ച്. ആൻഡ് ഗുഡ് ബൈ, ഗുഡ് ബൈ ഫോർ എവർ. Ha ha ha.